പേര്? എൻ്റെ പേര് ലത. ഞാൻ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. 5 വർഷമായിട്ട് അവിടെയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ മകൾക്ക് ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ചുമയും പനിയും ഉണ്ടാവും. അങ്ങനെ ഒത്തിരി ആൻറ്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞപ്പോൾ സാറിൻ്റെ വീഡിയോ ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടു. അങ്ങനെ എനിക്ക് തോന്നി ഇവിടെ ഒന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റി ഞാൻ അങ്ങനെയാണ് ആദ്യമായിട്ട് കേൾക്കുന്നത് തന്നെ. ഞങ്ങളുടെ തിരുവല്ല ഹോസ്പിറ്റലൊന്നും ഒരു ഡോക്ടർമാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. സാറിൻ്റെ കൺസൾട്ടൻസ് സ്വീകരിച്ച ശേഷം അലർജി ടെസ്റ്റ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തിപ്പോൾ ഏകദേശം ബൂസ്റ്റർ ഡോസ് വരെ തീരാറാവുന്നു. അവൾക്കിപ്പോൾ ഏകദേശം എനിക്കൊന്ന് 6 മാസമായി. ഇടയ്ക്ക് ഈ ക്ലൈമറ്റ് സ്കൂളിൽ പോകുന്നതുകൊണ്ട് ചില പനി വരും, പക്ഷെ അതിന് ഇൻഹേലർ ഒന്നും എടുക്കേണ്ടി വന്നിട്ടില്ല. അവൾ നേരത്തെ എടുക്കുമായിരുന്നു. നേരത്തെ ഇൻഹേലറിലായിരുന്നു എല്ലാ ദിവസവും അല്ലേ? മൂക്ക് ഇപ്പം ഏകദേശം എത്ര % കുറവുണ്ട്? എനിക്ക് തോന്നുന്നു ഒരു 80% കുറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇമ്മ്യൂണോതെറാപ്പി 1 ഇയറിലത്തേക്കാണ് എടുക്കേണ്ടത്. ഇതിനെക്കുറിച്ച് ആൾക്കാർക്ക് വലിയൊരു അറിവില്ല. ഇപ്പം ഇതുപോലുള്ള ഹെൽത്ത് പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും അതിനെപ്പറ്റി വലിയതായിട്ട് അറിയത്തില്ല. ഇത് അലോപ്പതിയുടെ തന്നെ അലർജി പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും മോസ്റ്റ് മോഡേൺ ട്രീറ്റ്മെൻ്റ് ആണ്. നമുക്ക് ബാക്കിയുള്ള മരുന്നുകൊണ്ടെല്ലാം അലർജി താൽക്കാലികമായിട്ടൊന്ന് സപ്രസ് ചെയ്ത് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് പക്ഷേ നമുക്ക് പൂർണ്ണമായിട്ടും അത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും, ഇല്ലാണ്ടാക്കാൻ. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഈ ഇൻഹേലറും നേസൽ സ്പ്രേയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അതെ. ഇത് ആരാണ്? ഇതെന്റെ ബ്രദറാണ്. ആഫ്രിക്കയിൽ നിന്നാണ്. ഓക്കെ. അവന് ഇതുമാതിരി എപ്പോഴും അലർജി സംബന്ധമായിട്ടാണെന്ന് തോന്നുന്നു. എനിക്ക് സംശയിക്കുന്നത് എപ്പോൾ വിളിച്ചാലും ചുമയും തലവേദന ഭയങ്കര പ്രശ്നങ്ങളാണ്. ലിജോ ആഫ്രിക്കയിൽ എന്താ ചെയ്യുന്നേ? ഞാനവിടെ TVS കമ്പനിയിലാണ്. ഓക്കെ. ഈ ശബ്ദവടപ്പും ഇതുപോലെ വിട്ടുവിട്ട് വരുന്ന തലവേദന, കാലുവേദന, ഈ അലർജിയുടെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ശരീരത്തിൽ എല്ലായിടത്തും ഒരു നീർക്കെട്ടായിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേദനകൾ, നമ്മളെപ്പോഴും ഈ വേദനകൾ വിട്ടൊഴിയാതെ ഇങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കും. കാലുവേദനയും മസിൽ ക്രാംസ് ആയിട്ടും മസിൽ സ്പാസമായിട്ടൊക്കെ. പിന്നെ കഫക്കെട്ട്. ഇപ്പം ലിജു സംസാരിക്കുമ്പോൾ തന്നെ ഒരു ശബ്ദവടപ്പുണ്ട് അല്ലേ? അത് എത്ര കാലമായിട്ടുണ്ട്? ഇതിപ്പം കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഞാൻ കുറച്ച് കഴിച്ചു കഴിയുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. വെള്ളമൊന്നും അടുപ്പിക്കാനേ പറ്റത്തില്ല. അത് തന്നെയല്ല, ഈ വെയിലടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ, AC ഇട്ട വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ, നല്ല തലവേദനയാണ്. ഇനി രാവിലെ വെയിലോ എല്ലാം കുറച്ചു നേരം അടിക്കുമ്പോൾ 2 സൈഡ് നന്നായിട്ട് വിങ്ങുന്ന പോലെ തോന്നുക. ഇനി കഫക്കെട്ടോടുകൊണ്ട് ഇതിപ്പോ ഒരാഴ്ച കാണി ചിലപ്പോൾ അത് മാറും, പക്ഷെ കഫക്കെട്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ കാര്യം കൈക്കുള്ള വേദന, നല്ലതായിട്ട് ധരിക്കുക, എൻ്റെ കാലൊരു കഴപ്പ് പോലെ എൻ്റെ കൈ നല്ലതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഗ്യാസ്ട്രൈറ്റിസും ഉണ്ടല്ലേ? വയറിന് ചെറിയ ബുദ്ധിമുട്ടുള്ള. നമുക്ക് ഈ പലപ്പോഴും പല ഫുഡും അലർജി ഉണ്ടാക്കും. ഫുഡ് ഇൻടോളറൻസ് എന്ന് പറയുന്നതും ഈ അലർജിയുടെ ഭാഗമായിട്ട് വരാം. അപ്പോൾ നമുക്ക് പറ്റാത്ത ഫുഡ് പലത് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ആമാശയത്തിലും കുടലിനുള്ളിലുമൊക്കെ ചുവന്ന തിണർത്ത് വരികയും അൾസേഴ്സ് ആയിട്ട് വരികയും ചെയ്യാം. അത് തന്നെ ഈ ഗ്യാസ്ട്രിക് ഫുഡ് ഇൻടോളറൻസ് ആയിട്ടും പലപ്പോഴും അത് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം പോലുള്ള IBS പോലുള്ള പ്രശ്നങ്ങളായിട്ടും വരാം. പിന്നെ ഈ കഫക്കെട്ടും ഈ വേദനകളും ആകെ മൊത്തമുള്ള ഇൻഫ്ലമേഷനും ഒക്കെ ആയിട്ട് ജീവിതം വളരെ ദുസ്സഹമായിരിക്കും. നമ്മളെന്നും ഈ മരുന്നിൽ തന്നെ പോകാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും അലർജിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊരു ട്രീറ്റ്മെൻറ്റ് വഴി നമുക്കിത് പൂർണ്ണമായിട്ടും മാറ്റാമെന്നുള്ളത് ഈ അലോപ്പതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രത്യാശയുള്ളൊരു വാർത്തയാണ്. ഓക്കെ, താങ്ക് യു. ഗെറ്റ് വെൽ സൂൺ.